ബാംഗ്ലൂരിൽ നിലവിൽ 2 മെട്രോ സർവീസുകളാണുള്ളത്. ഒന്ന് KR പുരത്തു നിന്ന് വൈറ്റ് ഫീൽഡിലോട്ടും മറ്റൊന്ന് ബയ്യപ്പനള്ളിയിൽ നിന്നും കെങ്കേരിയിലേക്കും. ലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന ഈ സർവീസുകൾ വളരെ സൗകര്യപ്രദമാണ് എല്ലാവർക്കും. ചുരുങ്ങിയ ചാർജിൽ ഏറ്റവും ശാന്തമായ യാത്രയാണ് മെട്രോ നൽകുന്നത്. വളരെ വേഗത്തിൽ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ് മെട്രോയുടെ ഗുണം. യാതൊരു ശല്യങ്ങളോ ശബ്ദങ്ങളോ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്റ്റേഷനിലേക്ക് എത്താൻ കഴിയും. കർശനമായ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞതിന് ശേഷമാണ് മെട്രോയിലേക്ക് കടത്തുക. ടിക്കറ്റ് മാഗ്നറ്റിക് ടിക്കറ്റ് ആയതുകൊണ്ട് ട്രെയിനിലേക്ക് കടക്കുന്നതിന് മുമ്പും ശേഷവും ടിക്കറ്റ് ആവശ്യമാണ്. ടിക്കറ്റ് കയ്യിലില്ലെങ്കിൽ ഫൈൻ വരും. 200 രൂപ. ബയ്യപ്പനള്ളി സ്റ്റേഷനും KR പുരം സ്റ്റേഷനും ഇടയിൽ മെട്രോ ഇല്ലാത്തതുകൊണ്ട് ഫീഡർ ബസ്സാണ് ആവശ്യം നടത്തുന്നത്. ബയ്യപ്പള്ളിയിൽ നിന്നും ഫീഡർ ബസ്സിൽ KR പുരത്തേക്ക്.